ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാണ് വരുക. ഈ ഒരു ടെക്നോളജി വന്നിട്ട് ഇന്ത്യയിലുള്ള വാട്ടർ സ്കേഴ്സിറ്റിയുടെ ക്യൂറിൻ്റെ ചാൻസസ് ഹൈ ആണ്. IIT കാൺപൂർ ഏകദേശം 6 വർഷമായിട്ട് ആർട്ടിഫിഷ്യൽ റെയിൻ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷമാണ് അവരത് സക്സസ്ഫുള്ളി നടത്തിയത്. ക്ലൗഡ് സീഡിംഗ് എന്ന് പറയുന്ന ഈ പ്രോസസ്സിൽ ഏകദേശം 5000 ഫീറ്റ് എബൌവിൽ ക്ലൗഡിലേക്ക് ഒരു കെമിക്കൽ സ്പ്രേ ചെയ്യും. ഈ കെമിക്കൽ തന്നെ ക്ലൗഡിനെ വാട്ടർ ഡ്രോപ്ലെറ്റ് ആക്കാൻ സഹായിക്കുകയും ചെയ്യും. അത് റെയിനായിട്ട് താഴത്തേക്ക് വരികയും ചെയ്യും. ഇതിനകത്ത് കെമിക്കൽസ് ഇൻവോൾവ് ആണെങ്കിൽ പോലും സൈഡ് എഫക്ട്സ് ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ റിസർച്ച് പറയുന്നത്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചൈനയിൽ ആർട്ടിഫിഷ്യൽ റെയിനും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ആയിട്ടിരുന്നു. പക്ഷേ ചൈന ഇന്ത്യക്ക് അതിൻ്റെ സീക്രട്ട് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇതിനകത്ത് റിസർച്ച് ചെയ്യാൻ കുറേ ടൈം എടുത്തു. അതുപോലെ തന്നെ ഈ ടെക്നോളജി ഇന്ത്യയിൽ ഫുൾ സ്വിങ്ങിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ പല സ്റ്റേറ്റ്സിലും എയർ പൊല്യൂഷൻ കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ടെക്നോളജി വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രണ്ടിനെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയിട്ട് അറിയണമെങ്കിൽ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. അത് ചെയ്യാം.